ബാലസംഘം ചെമ്മരുത്തുമുക്ക് യൂണിറ്റും ഇടതുപക്ഷ വിശ്വാസ സഹയാത്രികർ അഥവാ IVS സംഘടനയും സഖാക്കളുടെ ശബ്ദം നവമാധ്യമ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച പഠനോത്സവം 2022 പഠനോപകരണ വിതരണവും വിദ്യാർത്ഥികളെ ആദരിക്കലും ജൂലൈ 20 ചെമ്മരുത്തുമുക്ക് കുറിയിടത്തുകോണം ജംഗ്ഷനിൽ വച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം CPIM ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ അഡ്വക്കേറ്റ് മടവൂർ അനിൽ നിർവഹിച്ചു. കുട്ടികളിൽ പോലും ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും എല്ലാം പേരിലുള്ള വിദ്വേഷം പകർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്താകെ തന്നെ വലിയ തോതിലുള്ള പ്രവർത്തനം നടക്കുമ്പോഴാണ് ബാലസംഘം പോലെയുള്ളൊരു സംഘടന കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കാണാൻ വേണ്ടി കഴിയും. ചടങ്ങിൽ പ്രദേശത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ SSLC +2 പരീക്ഷകളിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ബാലസംഘം നഗരൂർ മേഖലാ കൺവീനർ ശ്രീ G. ബാബു അധ്യക്ഷനായ ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി വിജയലക്ഷ്മി AS സ്വാഗതം പറഞ്ഞു. തുടർന്ന് നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി D. സ്മിത, ശ്രീ അഡ്വക്കേറ്റ് മടവൂർ അനിൽ തുടങ്ങിയവർ ചേർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ M. ഷിബു, D. രജിത്ത്, M. രഘു, ജസിൻ ബേബി, അനിൽകുമാർ, ജോഷി, S. നാണി, A. കുമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും നിറഞ്ഞ വേദിയിൽ നടന്ന ചടങ്ങ് ഏറെ ശ്രദ്ധേയമായി. ന്യൂസ് ഡെസ്ക് എൻ്റെ വാർത്തകൾ ലൈവ് 5.1 ചെമ്മരുത്തുമുക്ക്. ലോകോത്തര ഇലക്ട്രിക് ബ്രാൻഡായ കൊമാക്കി ഇലക്ട്രിക് സ്കൂട്ടറുകളുടെയും ബൈക്കുകളുടെയും വർക്കലയിലെ അംഗീകൃത ഡീലർ കൊട്ടാരത്തിൽ മോട്ടോഴ്സ്, പുത്തൻചന്ത, വർക്കല. കൊമാക്കി ഇലക്ട്രിക് സ്കൂട്ടറുകളുടെയും ബൈക്കുകളുടെയും വ്യത്യസ്ത ശേഖരവുമായി കൊട്ടാരത്തിൽ മോട്ടോഴ്സ്, വർക്കല, പുത്തൻചന്തയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.